ഗുഡ് മോർണിംഗ് ഗായ്സ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. അപ്പം എൻ്റെ ചേച്ചിയുടെ മൂത്ത ആൾ വരച്ച ഒരു ചിത്രമാണ് കേട്ടോ അത്. നല്ലൊരു മീനിങ് ഉള്ളൊരു ഇമേജാണ്. നല്ല വൃത്തിയായിട്ട് അവൾ വരച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ആളെ കുത്തിയണിയിപ്പിച്ച് സ്കൂൾ യൂണിഫോമിൽ തന്നെ ഒരു തൈ നടിയിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. പ്രവിയാണ് അവിടുത്തെ വീഡിയോഗ്രാഫർ. അതുപോലെ തന്നെ ചേച്ചി അവളുടെ മേലും യൂണിഫോമിലൊന്നും ചളിയാവണ്ടെന്ന് വിചാരിച്ച് ചേച്ചി ഹെൽപ്പ് ചെയ്ത് ഒരു തൈ നട്ടു. പേരയുടെ തൈയാണ്. രണ്ടാമത്തെ ആളുണ്ടായിരുന്നു. രണ്ടാമത്തെ ആൾ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് വൈകിട്ട് അവിടെ സ്കൂൾ വിട്ട് വന്നപ്പോൾ സ്കൂളിൽ നിന്ന് ഒരു തൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തിൻ്റെ തൈ വെച്ച് കഴിഞ്ഞാൽ ഈ ബിരിയാണിയിലൊക്കെ ഇടുന്നൊരു ഇലയുണ്ടല്ലോ, ആ ഇലയുടെ തൈയാണ് കേട്ടോ. അപ്പോൾ അത് പറമ്പിൽ എവിടെയെങ്കിലും നടണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറമ്പിലേക്ക് ഇറങ്ങി പറമ്പൊക്കെ ഒന്ന് കാണിച്ചിട്ടാന്ന് വിചാരിച്ചപ്പോൾ അവിടെ നിന്ന് ധരിക്കണ സൗണ്ട് കേട്ട് ഞാൻ വേഗം ഒന്ന് ചാടി മാറിയതാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ബാക്കിലുള്ള പറമ്പ്. ഇവിടെ കുറച്ച് മാവും പ്ലാവും കുറച്ച് തെങ്ങും പിന്നെ കവുങ്ങും ഒക്കെ നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ഹൈലൈറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഊതിൻ്റെ ഒരു തൈ പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ വളർന്നിട്ട് വേണം അത് വിറ്റ് കാശുണ്ടാക്കാൻ. പിന്നെ അത് രാവിലെ അവൾ വെച്ച തൈയാണ്. അത് കഴിഞ്ഞ് ഞാൻ നേരെ നടന്ന് എൻ്റെ വല്യച്ഛൻ്റെ വീട്ടിൽ പോയി. വല്യച്ഛൻ്റെ മകൻ കുറച്ച് കൃഷിയിലും കാര്യങ്ങളിലൊക്കെ കുറച്ച് കമ്പുള്ള ഒരാളാണ്. അപ്പോൾ ആൾക്കിതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ ഇവിടെ. ഞാൻ ചെല്ലുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വിളിച്ച് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാനൊന്ന് അങ്ങനെ വീഡിയോ എടുക്കേണ്ടത് പറഞ്ഞിട്ടാണ് കയറിയത്. അപ്പോൾ ഒരുപാട് മരങ്ങളും അതുപോലെ തന്നെ പച്ചക്കറി ആയാലും പഴവർഗ്ഗങ്ങളായാലും ഒരുപാട് കൃഷി ആൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങോട്ട് കടന്നിട്ട് കുറച്ചായി. കഴിഞ്ഞ മഴയുള്ള ടൈമിൽ ഇങ്ങോട്ട് കടന്നതാണ്. വേറെ ഒന്നുമില്ല, ഇതിൻ്റെ അറ്റത്തൊരു കുളമുണ്ട്. അപ്പോൾ കഴിഞ്ഞ മഴയിലാണ് ഞാനവിടെ കുളിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നത്. ആ സമയത്ത് തന്നെ നീന്തൽ പഠിച്ചത് കേട്ടോ. ഇത്രയും കാലമായിട്ട് നീന്തൽ അറിയണ്ടായിരുന്നില്ല. ഞാൻ ഈ ഒരു ടൈമിലാണ് ഞാൻ പഠിച്ചത്. ഈ ടൈമിൽ പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം ആണ് ഞാൻ നീന്തൽ പഠിച്ചത്. വലിയ പ്രൊഫഷണലൊന്നും അല്ലെങ്കിലും വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ രക്ഷപ്പെടാമെന്നുള്ള രീതിക്ക് നീന്തൽ പഠിച്ചിട്ടുണ്ട്, ഒരു മുറി വൈദ്യം പോലെ. അപ്പോൾ കുളമൊക്കെ വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ അടിയിൽ മുളച്ചിട്ടുണ്ട്. ഇനി ഈ മഴയിൽ ഈ ഒരു മഴക്കാലത്ത് വേണം ഇനി വീണ്ടും ഇറങ്ങാൻ. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോഴൊക്കെ നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. മഴയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് നല്ല കുണ്ടായിരിക്കും. നല്ലൊരു എന്തായാലും പേടിക്കണമല്ലോ, വെള്ളത്തിനായാലും എന്തിനായാലും നമ്മൾ പേടിക്കുക തന്നെ വേണം. അപ്പോൾ അങ്ങനെ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് വന്നിട്ട് നീന്തിയിട്ടുള്ള സ്ഥലം കേട്ടോ. ഇതിലല്ല, വാഴപ്പിണ്ടിയിലൊക്കെ. പിന്നെ പൈനാപ്പിൾ, ഒരു കൈതച്ചക്കയൊക്കെ നിൽക്കുന്നുണ്ട് അവിടെ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൈതച്ചക്ക നിൽക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ ബാക്കിലേക്ക് ഈറ്റ കൃഷിയുണ്ട്. അപ്പോൾ അവിടെ എന്താ പറയുക, ഇപ്പം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി സത്യമായിട്ടും. ഇത് എന്തൊരു ഇതെടുത്തിട്ട് ചെയ്യണതാണ് വല്യച്ഛൻ. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് റിട്ടേൺ നടന്നു. വേറെ ഒന്നുമല്ല, നമ്മൾക്ക് കളിക്കേണ്ട ഒരു ടൈമാണിത്. കളിക്കേണ്ട ടൈം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വോളിബോൾ കളിക്കുന്ന ഒരു ടൈമാണ് ഈ ഒരു വൈകുന്നേരത്തിലൊരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ സമയത്ത് ഞാൻ അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ ഒരു വീടിൻ്റെ സൈഡിലൂടെ തന്നെ പാടത്തേക്കൊരു വഴിയുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് പോയി പാടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചിട്ടാന്ന് വിചാരിച്ചിട്ടാണ് പോണത് കേട്ടോ. ഇതാണ് നമ്മുടെ പാടം. നമ്മുടെ നാട്ടിൽ ഇതുപോലെ തന്നെ ഒരുപാട്
സ്പേസുകളുണ്ട് കേട്ടോ. കാരണം നന്നായിട്ട് കാണാനും പോയിട്ടിങ്ങനെ ഇരിക്കാനൊക്കെ പറ്റിയ കുറേ സ്പേസ് ഉണ്ട്. കാരണം എന്താ പറയുക, നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഈ വൈകുന്നേരത്തെ ടൈമിലൊക്കെ വന്ന് കുട്ടികളെന്നെ കൊണ്ടുവന്ന് ഓടി കളിക്കാനും കാര്യങ്ങളൊക്കെ പറ്റിയൊരു ടൈം, അതുപോലെ തന്നെ സീസൺ ആയാലും ഇതൊക്കെ തന്നെയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വൈകുന്നേരം കളിക്കാൻ പോകാനുള്ളൊരു പരിപാടിയിൽ ഇരിക്കുകയാണ്. നല്ല ഊള ലുക്കിലല്ലേ. അപ്പോൾ ഗ്രൗണ്ടിൽ പോയപ്പോൾ അവിടെ നമ്മുടെ പിള്ളേരും അതുപോലെ ഏട്ടന്മാരൊക്കെ ഗ്രൗണ്ടൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. ഗ്രൗണ്ടിൻ്റെ പരിസരം കാര്യങ്ങളൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും കൂടിയിട്ട് കഴിഞ്ഞ് കളിക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ അത്രയ്ക്കുള്ള വീഡിയോ. ഓക്കെ, ബൈ.